ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തഞ്ചാവൂരേക്കുള്ള യാത്രയല്ല, ആ ഒരു യാത്ര ചെറിയ രീതിയിലൊന്നും മാറ്റേണ്ടി വന്നു. ഈ ഒരു സ്കെഡ്യൂൾ പെട്ടെന്ന് അവസാനിപ്പിച്ച് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് ചെല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു പാഴ്സൽ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരിക്കുകയാണ്, ലോജിസ്റ്റിക്കുകാരുടെ ഓഫീസിൽ വന്നിരിക്കുകയാണ്. അത് ഞാൻ നേരിട്ട് ചെന്ന് എൻ്റെ കമ്പനിയുടെ സീലടിച്ച് നേരിട്ട് റിസീവ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്കതെന്തോ പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചയക്കും എന്നൊക്കെ ഉള്ളതാണ് അവരുടെ ഭീഷണി. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. 40-50 കിലോമീറ്റർ ആയിട്ട് ഫുള്ള് വിജനതയാണ്. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കണ തരിശ് ഭൂമി. എന്നാൽ ഇത്രയധികം ഭൂമി ഉണ്ടെങ്കിലും ഇടയ്ക്ക് ഓരോ ചെറിയ വില്ലേജസ് കാണുന്ന സമയത്ത് വീടുകൾ അടുത്തടുപ്പിച്ച് 1 സെൻറ്റിലും 2 സെൻറ്റിലും താഴെയുള്ള ഭൂമിയിലാണ് ഇരിക്കുന്നത്. ഇത് ഗുട്ടൻസ് മനസ്സിലാവുള്ളൂ. അവിടെയുള്ള ആളുകൾക്കെല്ലാം ഇവിടുന്ന് ഒരു 2 സെൻറ്റ് 3 സെൻറ്റ് 5 സെൻറ്റ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൺഫ്യൂഷൻ അങ്ങോട്ട് മാറി കിട്ടിയേനെ. ദൂരെ ലാൻഡാണ്, ഇങ്ങനെ കിടക്കുക, പരന്ന് കിടക്കുക. തൂത്തുക്കുടി 98 പലയിടത്തും പല ഇതാണ് കാണിക്കുന്നത്. നല്ല കാറ്റിങ്ങനെ ഓപ്പോസിറ്റ് അടിക്കുന്നുണ്ട്. ഇവിടെ വണ്ടി തീരെ ഇല്ല, വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹൈവേയുടെ സൈഡിൽ അങ്ങനെ കച്ചവട സ്ഥാപനങ്ങളൊന്നും കച്ചവടിച്ചിട്ടില്ല. ഏതായാലും ഞാൻ തൂത്തുക്കുടി വഴി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കമൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആടിമാസക്കാറ്റിൽ അമ്മി കൂടെ പറന്നു പോകും, അങ്ങനെ എങ്ങാണ്ട് ഒരു തമിഴ് പഴഞ്ചൊല്ല് ആ ഒരു ആൾ ഇവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന തരത്തിലേക്ക് കൊടും കാറ്റായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി മുഴുവൻ. ചെറിയ ബൈക്കുകളൊക്കെ വളരെ സിമ്പിളായിട്ട് പോകുന്നുണ്ട്. TVS XL പോണ വണ്ടികൾ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. മുമ്പേ ഉണ്ടല്ലോ വണ്ടി ഇങ്ങോട്ട് പാളുന്ന രീതിയിലുള്ള ഒരു കാറ്റം കണ്ടടിച്ച്. അതേപോലെ ഈ ഒരു യാത്ര തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഞാനൊരു പെട്രോൾ ബങ്ക് തപ്പുന്നതാണ്. പക്ഷെ പെട്രോൾ അടിക്കാനായിട്ടുള്ള പമ്പ് കാണുന്നില്ല, വളരെ ഡിസ്റ്റൻസിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു പമ്പ് കണ്ടെത്തി അവിടെ നിന്ന് ഒരു 1100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാനായിട്ട് പിന്നെയും കുറേ വണ്ടി ഓടിച്ചു. റോഡിൻ്റെ സൈഡിലൊന്നും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റെസ്റ്റോറൻറ്റുകളോ കടകളോ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു ചായക്കട കണ്ടു. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചായക്കടയായിരുന്നു. വണ്ടി അവിടെ ഒതുക്കി നൈസായിട്ട് ഒരു കുപ്പി വെള്ളം ആദ്യം തന്നെ ഓർഡർ ചെയ്തു. വെള്ളം കുടിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം സുഖം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. അതേപോലെ നല്ലൊരു ചായ അവിടെ നിന്ന് കുടിച്ചു. അവിടെ നിന്ന് പിന്നീട് യാത്ര തുടരുകയാണ്. പിന്നെയും കാറ്റാണ്, വിജനമായിട്ടുള്ള വഴിയാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരുമാതിരി തരിശ് നിലങ്ങളാണ്. ഇടയ്ക്ക് വലിയ വലിയ ഫാക്ടറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ റോഡിൻ്റെ സൈഡുകളിലൊന്നും നമുക്ക് കാണാനായിട്ടില്ല. ഏകദേശം 151 കിലോമീറ്റർ ഉണ്ട് മധുരയിൽ നിന്ന് തൂത്തുക്കുടി വരെ. ഈ 151 കിലോമീറ്ററും നല്ല രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ നല്ല വെയിലും. ഇടയ്ക്ക് 2 കുപ്പി വെള്ളവും കുടിച്ച് ഒരു ചായയും കുടിച്ചിട്ടാണ് ഞാൻ ഇത്ര ദൂരം കവർ ചെയ്തത്. തൂത്തുക്കുടിയിലേക്ക് അധികം വൈകാതെ തന്നെ എത്തി. ഈ ഒരു വഴിയൊക്കെ ഓൾമോസ്റ്റ് എംറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓടിച്ചിട്ട് പോകാനായിട്ട് വളരെ സുഖമാണ്. തൂത്തുക്കുടിയിൽ ഒരു ഈവനിങ് ആയ സമയത്ത് എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ സൺസെറ്റ് കാണാം എന്നുള്ളത്. പോരുന്ന വഴിയിലൊക്കെ കാര്യമായിട്ട് പല കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ വന്നത്. എസ്പെഷ്യലി ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട്. ലോങ് ടൂറിങ്ങിൽ ഇതൊരു പെർഫെക്റ്റ് കമ്പാനിയനാണ്. നമ്മൾ ഒരു 150 കിലോമീറ്റർ എന്ന് പേടിച്ച് പലപ്പോഴും ഒരു ബൈക്കിലേക്ക് കയറുന്ന ഒരു സാഹചര്യത്തിൽ ഇതിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ 150 കഴിഞ്ഞ് പിന്നീട് ഒരു 100 കട പോയാൽ പോലും ചിലപ്പോൾ നമുക്ക് അത്രയധികം ആ ഒരു ഫീലിംഗ് വരില്ല. അത്രയധികം നമ്മളുടെ കട്ടയ്ക്ക് വണ്ടി സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. അതേപോലെ ഈ ഒരു വണ്ടി എനിക്ക് പ്രിയപ്പെട്ട ഹോണ്ട എഞ്ചിൻ പോലെ തന്നെ ഓടും തോറും സ്മൂത്ത് ആവുന്ന തരത്തിലേക്കുള്ള ഒരു ഫീല് സമ്മാനിക്കുന്നുണ്ട്. അതേപോലെ ദീർഘദൂര ഡ്രൈവുകളിൽ റൈഡുകളിൽ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് സ്മൂത്തായിട്ട് വരുന്നുണ്ട്. പൊതുവേ നല്ല ക്ലാങ്കി ആയിട്ടുള്ള ക്ലിങ്കി എന്നൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള ഗിയർ ഷിഫ്റ്റിംഗ് സമ്മാനിക്കുന്ന ഒരു വണ്ടിയാണ് ഹിമാലയൻ. പക്ഷേ 2 ദിവസത്തെ എൻ്റെ ലോങ് ടൂറിങ്ങിൽ എനിക്കിത് കറക്റ്റായിട്ട് തന്നെ ആ ഒരു സ്മൂത്ത് ഗിയർ ഷിഫ്റ്റ് സമ്മാനിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് തിരിച്ച് ഞാൻ എത്തി ഓട്ടം കുറച്ച സമയത്ത് വീണ്ടും ഇത് ഹാർഡായി പോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അത് ചിലപ്പോൾ അത് ചെയിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നി. ആ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ചെറിയ ചെറിയ ടൗൺ റൈഡുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നല്ല ലോങ് റണ്ണ് കഴിഞ്ഞിട്ട് ഒരു ട്രാഫിക്കിലേക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ ആ ഒരു ഗിയർ ബോക്സ് നമ്മളുടെ അടുത്ത് പെർഫോം ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നീട് കേരളത്തിലെ റോഡുകളും ഇവിടുത്തെ റോഡുകളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഏതൊരു യാത്രികനും എപ്പോഴും പറയുന്നതാണ്. ഞാൻ പറയുന്നത് കേരളത്തിൽ 60 ബൈക്കിൻ്റെ സ്പീഡ് ലിമിറ്റ്. ആ ഒരു 60 സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് വളരെ സേഫാണ്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന തമിഴ്നാട് ഹൈവേകളിൽ വണ്ടികളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മളെ പോലെ മുട്ടിച്ച് പോകുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് അവിടെ ബൈക്കിന് 70-80 സ്പീഡ് കൊടുത്താലും സേഫാണ്. കേരളത്തിലെ സാഹചര്യം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത്ര തിരക്കുള്ള റോഡുകളിൽ 60-ന് മുകളിൽ അല്ലെങ്കിൽ 70-ന് മുകളിലൊക്കെ സ്പീഡ് ലിമിറ്റ് ബൈക്കിന് വേണമെന്ന് വാശി പിടിക്കുന്നത് ശരിക്കും മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു റോഡുകളിൽ പോലും പലപ്പോഴും 70 സ്പീഡൊക്കെയാണ് ഞാൻ സേഫായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് കേരളത്തിൽ ഇത്ര ഇടുങ്ങിയ വഴികളിൽ, ഇത്ര തിരക്കുള്ള വഴികളിൽ 60-ന് മുകളിൽ അല്ലെങ്കിൽ 70-ന് മുകളിൽ സ്പീഡ് വേണം, നിർബന്ധം വേണം ബൈക്കിന് എന്ന് വാശി പിടിക്കുന്നത്. ഒട്ടും സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല ആ ഒരു സ്പീഡ് ലിമിറ്റ് കേരളത്തിൽ. വേറെ ഏതൊരു സംസ്ഥാനത്തെ ഏതൊരു ദേശീയപാതയിലും ഞാനത് സപ്പോർട്ട് ചെയ്യും, എനിക്കിഷ്ടമാണ്. കേരളത്തിൽ അത് സേഫാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയധികം വണ്ടി ഓടിച്ചിട്ടും എനിക്ക് അത് തോന്നുന്നില്ല കേരളത്തിൽ സേഫാണ് എന്നുള്ളത്. ആകെ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം എനിക്ക് മൊത്തം പ്ലാനിങ്ങും തെറ്റായിരുന്നു. ഈ സൺസെറ്റ് കാണാനായിട്ട് ബീച്ചിലേക്ക് പോയ ആ ഒരു നിമിഷത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ അവർ ലേഡി ഓഫ് സ്നോസ് എന്ന് പറയുന്ന ആ ഒരു പള്ളിയിലെ മാതാവിൻ്റെ പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ ബീച്ചൊക്കെ വൻ ക്രൗഡഡാണ്. അങ്ങടേക്കൊന്നും ആളുകളെ കടത്തി വിടുന്നേയില്ല. പോലീസ് അങ്ങടേക്ക് വണ്ടി വിടുന്നില്ല. അതേപോലെ തന്നെ വൺ വേ സിസ്റ്റം കാര്യമായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് എങ്ങടെങ്കിലും പോയി കഴിഞ്ഞാൽ വീണ്ടും വളരെ ദൂരെ സഞ്ചരിച്ച് സെയിം വഴിയിൽ കൂടെ തന്നെ തിരിച്ചു വരുന്നു. ഹെവി ട്രാഫിക്, റാഷ് ഡ്രൈവിങ്, ആകെ മൊത്തം വലഞ്ഞു പോയിട്ടുള്ള തൂത്തുക്കുടിയിലെ ഫസ്റ്റ് ഡേ ആയിരുന്നു ആ ഒരു ദിവസം എനിക്ക് കഴിഞ്ഞു പോയത്. എല്ലാ പീപ്പിൾ ഗ്യാതറിങ് സ്ഥലം പോലെ തന്നെയും ഓവർ ക്രൗഡഡാണ്. ഇങ്ങോട്ടേ കടുക്കാൻ പറ്റത്തില്ല ബീച്ചിലേക്ക്. അവിടെ എൻട്രിയൊക്കെ പോലീസൊക്കെ നിന്ന് നിയന്ത്രിക്കുന്നു. വണ്ടി അകത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പം ഞാൻ ബീച്ച് സൈഡ് പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ബീച്ചിൻ്റെ സൈഡ് നല്ലൊരു ലൈറ്റിങ് കണ്ടില്ലേ. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഈ ഉപ്പുപാടമൊക്കെ ഉള്ള വഴിയുണ്ടെന്നൊക്കെ മാപ്പിൽ കാണിക്കുന്നു. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഞാൻ മധുരയിൽ നിന്ന് തന്നെ സെർച്ച് ചെയ്ത് വെച്ച ഹോട്ടൽ ഗീത ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ, വലിയ കുഴപ്പമില്ലാത്ത വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉള്ള ഒരു ബാറൊക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. ഏതായാലും ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു എൻ്റെ ലക്ഷ്യത്തിലുണ്ടായിരുന്നത്. തൂത്തുക്കുടി പോലെയുള്ള ടൗണുകളിലെ ഹോട്ടലുകളൊന്നും അത്ര നല്ല രസമായിട്ട് നമുക്ക് വിശ്വസിച്ച് ഫുഡ് കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല എന്നുള്ളത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഗീത ഇന്റർനാഷണലാണ് ഞാൻ താമസിക്കാനായിട്ട് തിരഞ്ഞെടുത്തത്. റൂം റെൻറ്റ് നോൺ AC റൂമിന് 800 ആയിരുന്നു. അത് 24 മണിക്കൂറത്തേക്കാണ്. ഗൂഗിളിൽ കാണിച്ചിരിക്കുന്നത് 1165 നേരിട്ട് ചെന്നെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും, 24 അവേഴ്സ് കിട്ടും. അങ്ങനെ ആ ഒരു റൂം ഞാൻ എടുത്തു. വലിയ കുഴപ്പമില്ലാത്ത ഒരു റൂമായിരുന്നു. തൂത്തുക്കുടിയിലാണ്. ഞാൻ മറ്റേ സൺസെറ്റ് കാണാനായിട്ടുള്ള ഒരു പ്ലാൻ പകുതി വഴിക്കാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു. അത്രയധികം ക്രൗഡ്, അങ്ങോട്ടേക്ക് പോലീസ് വിടുന്നില്ല. എന്നിട്ട് ഞാൻ വേറെ ഒരു സൈഡിൽ കൂടെ ബീച്ചിലേക്ക് പോകാനായിട്ടുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ അത് പാളിപ്പോയിട്ട് ഞാനൊരു റെയിൽവേ ക്രോസിൽ നിന്നിട്ട് ഇങ്ങനെ സൺസെറ്റ് കണ്ടു. ഏതായാലും തൂത്തുക്കുടിയിൽ ഒരു റൂം എടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഒരു റൂമാണ്. AC ഒന്നുമല്ല. ഇന്നിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം, ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും 800 കൊടുക്കണം, കുഴപ്പമില്ല. നാളെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഫസ്റ്റ് ട്രയലിൽ ഒരു ചെറിയ ട്രിപ്പാണ്. ഇതിൽ നിന്ന് കുറേയധികം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇത് എഫക്റ്റീവായിട്ട് ഒന്ന് പിന്നീട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നൈസായിട്ട് പോയിട്ട് വരാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഒത്തിരിയധികം എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് ഈ ഒരു ചെറിയ യാത്രയിൽ നിന്ന് തന്നെ. നല്ല രീതിയിൽ ചൂടുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.